ഐറ്റത്തിൽ PVC, UPVC, CPVC ഐറ്റംസ് ആണ് നമ്മൾ മെറ്റീരിയലാണ് നമ്മൾ കാണാൻ പോകുന്നത്. പ്ലംബിംഗിൽ PVCയിൽ തന്നെ നമുക്ക് എൽബോട്ടിയിൽ A to Z നമ്മുടെ അടുത്തുണ്ട്. അഗ്രികൾച്ചർ ഗ്രേഡിലുള്ള PVC ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ PVCയിലെ എൽബോ ആണ് നോക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല തിക്നെസ് ആണ് ഇതിന്. ഇപ്പോൾ നമ്മൾ ഇത് മെയിനായി യൂസ് ചെയ്യുന്നത് അഗ്രികൾച്ചർ പർപ്പസിനാണ് നമ്മൾ മെയിനായി ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത് UPVC ആണ്. UPVC എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ ഫുഡ് ഗ്രേഡ് മെറ്റീരിയലാണ്. നമ്മളത് കുടിവെള്ളത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ CPVC ഐറ്റമാണ്. ഈ CPVC ഐറ്റം നമ്മുടെ കമ്പനിയിൽ 94.5 ഡിഗ്രി വരെ ഹീറ്റ് റെസിസ്റ്റൻ്റ് ഉള്ള ഒരു സാധനമാണത്. ബാക്കിയുള്ള കമ്പനിയിലൊക്കെ നോക്കുമ്പോൾ ഒരു 80 to 85 ഡിഗ്രി വരെയൊക്കെ ആയിരിക്കും ഹീറ്റ് റെസിസ്റ്റൻ്റ് ചെയ്യുക. പക്ഷേ നമ്മുടെ ഈ ഫ്ലോക്കാൻ കമ്പനി എന്ന് പറയുന്നത് 94.5 ഡിഗ്രി വരെ ഹീറ്റ് റെസിസ്റ്റൻ്റ് ചെയ്യുന്ന സാധനങ്ങളാണ് ഈ CPVC എന്നൊക്കെ പറയുന്നത്. പ്ലംബിങ്ങിന് ആവശ്യമായ A to Z സാധനങ്ങൾ നമ്മൾക്കിവിടെ അവൈലബിൾ ആണ്.